ഹായ് എവരിവൺ, വെൽക്കം ടു അല്ലു ഗ്രാൻഡ് മീഡിയ. നമുക്ക് ഇന്ന് കുറച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരിതമായ വീഡിയോ കാണാൻ പോകാം. അന്നേരം പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് പാറ മുകളിലൂടെ വെള്ളം സാവധാനം ഇങ്ങനെ ഒഴുകി വരുന്നതും നല്ല തണുത്ത കാറ്റും അതുപോലെ തന്നെ കിളികളുടെ മണിനാദത്തിലുള്ള സൗണ്ടും കണ്ടും കേട്ടും അറിഞ്ഞ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കൊല്ലം ജില്ലയിലെ കൊളുത്തുപുഴ എന്ന കിഴക്കൻ മേഖലയായ മലയോര പ്രദേശത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ശാന്തമായ പ്രകൃതി രമണീയമായ നല്ല തണുത്തുള്ള കാറ്റുള്ള നല്ല പച്ചപ്പ് നിറഞ്ഞ അടിപൊളി പ്ലേസാണ്. ഫോട്ടോഗ്രാഫി വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വരാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഫാമിലിയായിട്ട് എൻ്റർടൈൻമെൻറ്റിനും പറ്റിയ ഒരു പ്ലേസാണ്. അന്നേരം നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും വെള്ളം ഇങ്ങനെ സാവധാനം ഒഴുകി വരുന്നതും നമുക്ക് ഇതിൻ്റെ കരയിലൊക്കെ അയക്കാൻ പറ്റും. അന്നേരം പരിചിതമില്ലാത്ത സ്ഥലത്ത് വരുമ്പോൾ സേഫ്റ്റിയോട് കൂടിയാണ് നമ്മൾ അവിടെ ആ പ്ലേസും കാര്യങ്ങളിലൊക്കെ നമ്മൾ വാച്ച് ചെയ്യാനും ഇറങ്ങാനും. വെള്ളത്തിൽ പരിചയമില്ലാത്ത സ്ഥലത്ത് വരുമ്പോൾ വെള്ളത്തിൽ ചാടി ഇറങ്ങരുത്. കുഴിയുള്ള ഭാഗമുണ്ട്, അതുപോലുള്ള കുഴിയുള്ള ഭാഗത്തൊന്നും പോയി ഇറങ്ങരുത്. അന്നേരം അതെല്ലാം നോക്കിയിട്ട് വേണം ഇരിക്കാൻ. അത് വെള്ളം കാണുമ്പോൾ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ കുളിക്കാൻ എന്നെല്ലാം തോന്നും. അവനവൻ്റെ സേഫ്റ്റി അവനവൻ തന്നെ നോക്കുക. അവിടെ വരിക, നമ്മൾ പ്രകൃതി രമണീയമായ കാഴ്ചകളെല്ലാം കാണുക, ആസ്വദിക്കുക. നമ്മൾ തിരിച്ച് സേഫ്റ്റിയായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അന്നേരം നല്ല ട്രാവലിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ ക്ഷീണിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെങ്കിൽ തെന്മല ഈ ആറിൻ്റെ തീരത്ത് നമുക്ക് നല്ല വൈബ് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും. അന്നേരം ഫുഡും കാര്യങ്ങളും നമ്മൾ കൊണ്ടുവെക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് ഇതുപോലുള്ള ആറിൻ്റെ തീരത്ത് വന്നിരുന്ന് കഴിക്കാൻ അടിപൊളിയാണ്. അന്നേരം വെള്ളം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അന്നേരം ചാടി വെള്ളത്തിലൊന്നും ഇറങ്ങരുത്, സേഫ്റ്റി നോക്കണം. നല്ല ആഴമുള്ള പ്ലേസ് കാണും, ആഴം കുറഞ്ഞത് കാണും. അന്നേരം പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ ചാടി ഇറങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അന്നേരം ഇതുപോലെ നമ്മൾ അടുത്തൊക്കെ പാറയടുത്ത് ഒക്കെ വന്നിരുന്ന് കഴിക്കാനും നല്ല അടിപൊളിയാണ്. നല്ല പച്ചപ്പാണ്, നല്ല കിളികളുടെ സൗണ്ടുകളുണ്ട്, വെള്ളത്തിൻ്റെ സൗണ്ട്